വെൽക്കം ടു P2 Diaries. ഞാൻ ദർശന ലക്ഷൂർ. ഇന്ന് ഞാനൊരു പുതിയ ഐറ്റമാണ് വന്നിരിക്കുന്നത്, ഗോതമ്പ് പൊടി. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിൽ നമ്മൾ ഗോതമ്പ് നന്നായിട്ട് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതായത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ. ഇതുപോലെ ഗോതമ്പ് ചെറിയ ചെറിയ ബോൾസ് ആക്കിയോ അല്ലെങ്കിൽ ചെറിയ നീളത്തിലോട്ടും ആക്കിയെടുക്കുക. അതിനുശേഷം വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഗോതമ്പിൻ്റെ ബോൾസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെവണം. വെന്തുണ്ടോ നോക്കുന്നുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗോതമ്പ് വാങ്ങി വെച്ചിട്ട് ശർക്കരയും നാളികേരവും സെറ്റാക്കി വെക്കുക. എന്നിട്ട് ഇത് വാർത്ത് എടുക്കുക. വാർത്തെടുത്തതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സിയിലെ നാളികേരവും പിന്നെ ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട് ഗോതമ്പ് പിടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, ലവ് യു.